Hello friends, എല്ലാവർക്കും ഈ ടെക്നോളജിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ പാർട്ട് 1 കണ്ടിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യനുള്ള എല്ലാ ആൻസറും ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അധികമായിട്ട് പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനു മുമ്പ് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എപ്പോഴായാലും വീഡിയോ കാണുമ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ ഒന്ന് നോക്കുക. അപ്പോൾ വീഡിയോയെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് ആഡ് ചെയ്യുന്നത്. അതിപ്പോൾ ഷോർട്ട് വീഡിയോസിൻ്റെ ലിങ്കുകളായിക്കോട്ടെ, നിങ്ങൾക്ക് പെട്ടെന്ന് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീഡിയോയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആ ലിങ്കിൽ കൂടെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പാർട്ട് 1 കാണാതെ പാർട്ട് 2 കാണരുത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 1 ഇവിടെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും എല്ലായിടത്തും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എവിടെ ഒന്നും കാണാം. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്കവിടെ നോക്കാം. ഇപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇന്ദ്രിയത്തിൽ എന്ന് പറഞ്ഞൊരു മച്ചാനാണ്. ഇതിൻ്റെ ലൈറ്റിൻ്റെ കോൺട്രാസ്റ്റ് കുറച്ചിട്ടിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ്. പിന്നെ മറ്റൊരു മച്ചാൻ ചോദിക്കുന്നത് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പോൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വർക്ക് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, ലൈറ്റ് ഓഫ് ആക്കിയൊക്കെ വർക്ക് ചെയ്യാം. പക്ഷേ എൽഇഡിൻ്റെ കോൺട്രാസ്റ്റ് ഇവിടെ കുറയ്ക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അല്ലാതെ നിങ്ങൾക്ക് വർക്ക് ചെയ്യുകയാണെങ്കിൽ ബാറ്ററി ബാക്കപ്പ് കുറച്ചുകൂടെ പിടിച്ചെടുത്ത് സാധിക്കും. പിന്നെ മറ്റൊരു മച്ചാൻ ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ ബാസ് ആൻഡ് ക്വാളിറ്റിയെ കുറിച്ചാണ്. അതിനായിട്ട് ഇതാണ്ട് ഇവിടെ ഞാൻ ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ബാസ് ആൻഡ് ക്വാളിറ്റി ഈസി ആയിട്ടൊന്ന് കാണിച്ചു തരാം. വീഡിയോ കാണിച്ചിരിക്കുന്നതിനെക്കാട്ടി അടിപൊളി ബാസ് ആൻഡ് ക്വാളിറ്റിയുള്ള സാധനമാണ്. 6 മാസം മുമ്പാണ് ഞാനത് റിവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 6 മാസമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കുഴപ്പമില്ല. ഇപ്പോൾ 400 രൂപ താഴെയാണെന്ന് തോന്നുന്നു ഈ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ വില. ഓഫറായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട്, പെയർ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് പെയർ ചെയ്യാം. അപ്പോൾ യൂട്യൂബിലൊരു NCS മ്യൂസിക് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം. മറ്റുള്ള മ്യൂസിക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, കോപ്പിറൈറ്റ് വീഴും. അതുകൊണ്ട് ഈ മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഇവിടെ വോളിയം ഞാനൊന്ന് റൈസ് ചെയ്യാണ്. ഇപ്പോൾ കണ്ടേ, ബ്ലൂടൂത്ത് സ്പീക്കറിൽ വോളിയം ഫുള്ളാകുമ്പോൾ ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ കേൾക്കുന്നതായിരിക്കും. ഇപ്പം വോളിയം ഫുള്ളായി നിങ്ങൾക്ക് അറിയാം. ഇപ്പോൾ കൂട്ടുകാർ, നമ്മൾ ആദ്യമായിട്ട് മ്യൂസിക്കിന് കുറച്ച് ബാസ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ വേറൊരു മ്യൂസിക് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം. അപ്പോൾ കൂട്ടുകാർ, ഇതിൻ്റെ ബാസ് ആൻഡ് ക്വാളിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അടുത്തൊരു മച്ചാൻ ചോദിച്ചിരിക്കുന്നത് SD കാർഡ് ഇട്ടുകൊണ്ട് ഇതെങ്ങനെ സോങ് എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നാണ്. ഫസ്റ്റ് നമ്മുടെ ചാർജ് ചെയ്യുന്ന പോയിട്ട്, രണ്ടാമത് USB, മൂന്നാമതാണ് SD കാർഡ് ഇടാനുള്ള സ്ലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു SD കാർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എടുത്തിടുകയാണ്. അപ്പോൾ കൂട്ടുകാർ, ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ഇതിൻ്റെ കൺട്രോൾ പാനൽ വന്നിരിക്കുന്നത്. പ്ലസ് വോളിയം കൂട്ടാനും മൈനസ് വോളിയം കുറയ്ക്കാനാണോ, അത് മാത്രമല്ല അതിൻ്റെ ഉപയോഗം. പ്ലസ് നമുക്ക് സോങ് നെക്സ്റ്റ് പോകാനും, മൈനസ് നമുക്ക് സോങ് പ്രീവിയസ് വരാനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തായിട്ടൊരു USB എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ USB ഒന്നും ഇല്ല. നമുക്കൊരു കാർഡ് റീഡർ ഇതിനകത്ത് ഇട്ടിട്ട് മെമ്മറി കാർഡ് വഴി പാട്ട് കേൾക്കാം. അപ്പോൾ USB കൂട്ടാൻ പാട്ട് കേൾക്കാൻ കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു മെമ്മറി കാർഡ് ഇട്ടേക്കുന്നത്. ഇനി ഞാനൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാം. Play by USB drive.
അപ്പോൾ കൂട്ടുകാരെ ഇതിന് എഫ് എം എങ്ങനെ വർക്ക് ചെയ്യുന്ന കാണിക്കുക. അതായത് എഫ് എം നമുക്ക് ആദ്യമേ ഓൺ ചെയ്യാം. ഓൺ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിലേക്ക് നമ്മൾ ചാർജർ കൊടുക്കില്ലേ, ആ ചാർജർ അതേപോലെ കുത്തുക. അപ്പോൾ അതിനുള്ള ആൻറ്റീന ആയിട്ടുണ്ട്. എന്നിട്ട് നൈസായിട്ട് അത് സെർച്ച് ചെയ്തോളും. സെർച്ച് ചെയ്ത് ചാനൽ കിട്ടി കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതിന് എഫ് എം കേൾക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ എഫ് എം പ്ലേ ചെയ്യുന്നുണ്ട്. ഞാനത് മാറ്റിയിട്ട് ഒരു NCS മ്യൂസിക്കാണ് പ്ലേ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. എനിക്ക് കോപ്പിറൈറ്റ് എഴുതും, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കാം. ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഫ് എം എങ്ങനെ സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞിട്ട് പാട്ടിന് വേരിയേഷൻ വരും. ദൂരേക്ക് പോവുകയാണെങ്കിൽ പാട്ട് നല്ല കിടുക്കാച്ചിട്ട് കേൾക്കും, ഒരു കുഴപ്പമില്ല. എഫ് എം സൂപ്പറായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ കൂട്ടുകാർ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അശ്വിൻ ജോസഫ് എന്ന് പറയുന്ന കൂട്ടുകാരനാണ്. അപ്പോൾ കോൾ ചെയ്യുമ്പോൾ ഇതിലൂടെ കേൾക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് വരുന്ന കോളുകളാണെങ്കിൽ നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറിലൂടെ കോളിൻ്റെ ശബ്ദമെല്ലാം കേൾക്കാൻ പറ്റും. അവർ ഇങ്ങോട്ട് പറയുന്നതും കേൾക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറിൽ മൈക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പറയുന്നതും കേൾക്കാൻ സാധിക്കില്ല. പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന കോളാണെങ്കിലും അങ്ങോട്ട് പോയ കോളാണെങ്കിലും കേൾക്കണമെങ്കിൽ ഫോണിലെ സ്പീക്കർ ഓൺ ചെയ്താലേ കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമേ ബ്ലൂടൂത്ത് സ്പീക്കറാണ് കേട്ടത്. രണ്ടാമത് ഫോണിൻ്റെ സ്പീക്കർ ഓൺ ചെയ്തപ്പോൾ ഫോണിലേക്ക് കേട്ടതാണ് കേൾക്കുന്നത്. സ്പീക്കർ ഞാൻ ഓൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫോണിലാണ് കേൾക്കാൻ പറ്റുന്നത്. ഈസിയായിട്ട് സംസാരിക്കുകയും ചെയ്യാം. വേറെ ഒന്നും പറ്റില്ല. ഒരു മച്ചൻ ചോദിച്ചിരിക്കുന്നത് ചാർജ് ഫുള്ളായെന്ന് എങ്ങനെ അറിയാനാണ്. ബാറ്ററി തീരാറാകുമ്പോൾ തന്നെ ഇതിനകത്താണ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാർ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ സൗണ്ട് വരുമ്പോൾ മാത്രം എടുത്ത് കുത്തിയിട്ടാൽ മതി. 2 മണിക്കൂറാണ് ചാർജിങ് ടൈം. കുത്തിയിടുമ്പോൾ ഒരു റെഡ് LED കത്തി നിൽക്കുന്ന കാണാമല്ലോ. ചാർജ് ഫുള്ളാകുമ്പോൾ അത് ഓഫാകും. 2 മണിക്കൂർ മതി. എങ്ങനെയായാലും ലിഥിയം ബാറ്ററിയാണ് അകത്തിരിക്കുന്നത്. അതുകൊണ്ട് ചാർജ് എപ്പോഴും 20%-നും 80%-നും ഇടയിൽ നിർത്തുന്നതാണ് ബാറ്ററിക്ക് എപ്പോഴും നല്ലത്. അപ്പോൾ ഇവിടെ ഓഫ് ആയിട്ടുണ്ട്. ഞാൻ ചുമ്മാ ഒരു ഡെമോ കാണിച്ചതാണ്. ഇനി ഈ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ബാറ്ററിക്ക് എത്ര ചാർജ് ഉണ്ടെന്ന് നമുക്ക് അറിയണമെങ്കിൽ ഇത് നിങ്ങൾ ബ്ലൂടൂത്തുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക, പെയർ ആക്കുക. ഇപ്പോൾ ഇവിടെ മൊബൈൽ ഡിസ്പ്ലേയിൽ 80% ചാർജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. അടുത്ത ചോദിക്കുന്നത് ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ഫുള്ള് ലൈറ്റാക്കിയിട്ട് വർക്ക് ചെയ്യിച്ചപ്പോൾ എനിക്ക് 2-2.5 മണിക്കൂറിന് മേളിൽ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 3 മുതൽ 3.5 മണിക്കൂർ വരെയൊക്കെ ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. കമ്പനി എന്തായാലും 4 മണിക്കൂറാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കുന്നത് ഇതിൻ്റെ ഓക്സ് പോർട്ട് എവിടെയാണ് ചോദിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഓക്സിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണം. കുറേ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ അതൊക്കെ വർക്ക് ചെയ്യുമെന്ന് നോക്കണമല്ലോ. അതിനായിട്ട് ഇതിൻ്റെ കേബിൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കൊടുക്കേണ്ടത് ചാർജർ മുമ്പേ കുത്തിയില്ലേ അവിടെ തന്നെയാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഓക്സിൻ്റെ ഓപ്ഷൻ നമ്മൾ ഓൺ ആക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി ആ ഹെഡ്ഫോൺ ജാക്കിൻ്റെ പിന്നെ വേണ്ട 3 ഞാൻ എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും വർക്ക് ചെയ്യാൻ നോക്കണമല്ലോ. ഈ ഞാൻ ചെയ്തതിൻ്റെ കുഴപ്പമെന്ന് പറയല്ലോ. അപ്പോൾ ഓക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് കൊടുക്കാം. ഇനി ഈ ചാർജറിൻ്റെ പിൻ എടുത്തിട്ട് ഇതിൻ്റെ ബാക്കിലേക്ക് നമ്മളെ ചാർജ് ചെയ്യത്തില്ലയോ അതിലേക്ക് നമുക്ക് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്തുനിന്ന് 3-4 വയറുകൾ വരുന്നുണ്ട്. ഏത് വയറിലേക്കാണ് കറക്റ്റ് കൊടുക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഓരോ വയറായിട്ട് കൊടുത്ത് പാട്ട് കേൾക്കണമെന്ന് എങ്ങനെയാണെന്ന് നോക്കാം. വർക്ക് ചെയ്യുമെന്ന് നോക്കണമല്ലോ. ഒരു ഹെഡ്ഫോൺ ജാക്ക് എടുത്തിട്ടുണ്ട്. ഫോണിൻ്റെ മുകളിൽ തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഹെഡ്ഫോൺ എടുത്തിരിക്കുന്നത് നിങ്ങളെ കാണാം. അപ്പോൾ NCS പ്ലേ ആകുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കൊടുത്ത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. എന്നിട്ടത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. 4 വയറാണ് വരുന്നത്. അതിനകത്ത് 1 ഗ്രൗണ്ടാണ്. ഗ്രൗണ്ട് നേരെ താഴേക്ക് നമുക്ക് കൊടുക്കാം, അത് നേരിട്ട് കൊടുക്കാം. ബാക്കി 3 വയർ അതിനകത്ത് വരുന്നുണ്ട്. അതിനകത്ത് 1 ഓഡിയോ ആണ്. അതിനകത്തൊന്ന് കണ്ടുപിടിക്കണം ഏത് വയറാണെന്ന്. അപ്പോൾ ഓരോന്നായിട്ട് കൊടുത്തിട്ട് നമുക്ക് കേൾപ്പിച്ച് നോക്കാം. ഗ്രൗണ്ട് പോയി ഞാൻ താഴേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഓരോന്നായിട്ട് കൊടുത്ത് കേൾപ്പിച്ച് നോക്കാം. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇഷ്ടംമാതിരി വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ഹൗ ടു മേക്ക് ഹോക്സിൻ TG162 ബ്ലൂടൂത്ത് സ്പീക്കറിന് സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാനിവിടെ മുകളിൽ എഴുതിയേക്കുന്ന പോലെ ഇതെല്ലാം സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതാണ്ട് ഈ ഓഡിയോ ജാക്കറ്റ് 2 വയർ ഞാൻ സോൾഡറിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് ഇതിനകത്ത് ഗ്രൗണ്ട് ഏതാ ഓഡിയോ വരുന്ന വയർ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ USB എന്ന് വരുന്ന 4 വയറില്ലേ, എന്നിട്ട് അത് ഓരോന്നായിട്ട് കൊടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഓഡിയോ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. എനിക്കത് വർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ ശബ്ദത്തിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ. ഞാൻ വോളിയം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ സോൾഡറിങ് ചെയ്ത് ചെറിയൊരു ഓക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട് ഷോർട്സിൽ. അതവിടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കിടപ്പുണ്ട്. നിങ്ങളതൊന്ന് പോയി കാണുക, പെട്ടെന്ന് മനസ്സിലാവും.
അപ്പോൾ ഞാൻ എത്ര മാക്സിമം വോളിയത്തിലിട്ട് പ്ലേ ചെയ്തിട്ടും സൗണ്ട് നമുക്ക് കുറച്ച് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇനി ആ വീഡിയോസൊക്കെ ഫേക്ക് ആണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഇത്രേ വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് റെഡി ആവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ വേറെ ഓക്സ് അതിനായിട്ട് കടയിൽ പോയി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന എൻ്റെ ഓക്സിൻ്റെ കുഴപ്പമാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാണ്ട് ഇതാണ് ഓക്സ്. അപ്പോൾ ഇതിനകത്ത് വയറൊക്കെ കൊടുത്ത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വയറായിട്ട് കൊടുത്ത് ഗ്രൗണ്ട് ഇപ്പോൾ എനിക്കറിയാം കൊടുത്ത് നമുക്ക് റെഡിയാക്കി നോക്കാം കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ കണ്ടല്ലോ ഇതിനകത്ത് ഇത്രയും സൗണ്ട് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഓക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് നമ്മൾ ചെയ്തുകൊണ്ട് എന്തായാലും വർക്ക് ചെയ്യും, പക്ഷേ സൗണ്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാനത് ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എത്ര ഓക്സ് മാറ്റി കൊടുത്തിട്ടും വേറെ കേബിളുകൾ കൊടുത്തിട്ടും ഇതേ സൗണ്ട് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഇനി ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ കംപ്ലയിൻ്റ് ആണെന്നും എനിക്കറിയില്ല. അപ്പോൾ കൂട്ടുകാർ ഇപ്പോൾ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഒറ്റ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് അതൊന്നും കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ഒറിജിനൽ സാധനം വേണമെങ്കിൽ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് ക്ലിക്ക് ചെയ്ത് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.